ഹായ് ഗായ്സ്, അങ്ങനെ അവസാനം സ്നോയ്ക്ക് വരാൻ തോന്നി. സ്നോ ഇല്ലാത്തതെന്ന് എല്ലാവർക്കും ഭയങ്കര പരാതിയായിരുന്നു. അതെല്ലാം ഈ ജനുവരിയോടെ തീർത്തു. ജനുവരി തുടങ്ങിയപ്പോൾ തൊട്ട് ഇവിടെ ഭയങ്കര മൂടലും മഴയല്ല, മഞ്ഞാണ്. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചെറുതായിട്ട് പെയ്തുകൊണ്ടുണ്ടായിരുന്നു. ഇന്നലെ രാത്രി തൊട്ട് ഇവിടെ നല്ല സ്നോ സ്റ്റോമാണ്. അപ്പു ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. ഈവൻ സ്കൂളിലാണെങ്കിലും അവർ സ്നോ ഉണ്ടെങ്കിലും പിള്ളേരെ കുറച്ച് നേരമൊക്കെ പുറത്ത് വിടും, അവർ ആ തണുപ്പിന് അഡ്ജസ്റ്റ് ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങളിതേ വീട്ടിലെത്തി. സമയം ഓൾറെഡി 1 മണിയായി. പോയി ഒന്ന് കഴിച്ച് കുറച്ച് നേരം ഇങ്ങനെ കുറച്ച് വാമായിട്ടിരിക്കട്ടെ. അപ്പോൾ ഓക്കെ, സീ യു ഇൻ ദ നെക്സ്റ്റ് വീഡിയോ. ബൈ.